ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവസ്വനെ പ്രാർത്ഥിക്കാനൊരു ദൈവവൈദൽ തയ്യാറായാൽ ആ പ്രാർത്ഥനയ്ക്ക് മറുപടിയുമായി ഇറങ്ങി വരുന്നൊരു ദൈവത്തെയാണ് ഞാൻ നിങ്ങൾ സേവിക്കുന്നത്. മോർണിംഗ് മനായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നമുക്ക് ഒരുമിച്ച് വീണ്ടും ഒരു പ്രഭാതം കൂടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാൻ ദൈവം നമുക്ക് കൃപ ചെയ്തല്ലോ. യോനയുടെ പുസ്തകം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ യോന മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം അല്പമായിട്ട് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിരുന്നു. രണ്ടാമധ്യായം രണ്ടാമത്തെ വാക്യം, ഞാൻ എൻ്റെ കഷ്ടത നിമിത്തം യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമള്ളി. ഞാൻ പാതാളത്തിൻ്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിച്ചു, നീ എൻ്റെ നിലവിളി കേട്ടു. നോക്കിയേ, യോന ഇവിടെ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് പ്രാർത്ഥിക്കാനുള്ള കാരണം കണ്ടോ? കഷ്ടത. അമേ, വേദപുസ്തകത്തിനകത്ത് ഉടനീളം കാണുന്നൊരു പദമാണ് കഷ്ടത എന്ന് പറയുന്നത്. യോന ഭാഷ പറഞ്ഞ മനുഷ്യൻ കഷ്ടതയ്ക്കായി ജനിച്ചിരിക്കുന്നു. വേദപുസ്തകത്തിൽ ഏറ്റവും അധികം കഷ്ടത അനുഭവിച്ച രണ്ട് കഥാപാത്രങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. ഒന്നാമത്തെ വ്യക്തി ഞാൻ ഈ പറഞ്ഞ ഇയ്യോബ. പക്ഷേ ഇയ്യോബിൻ്റെ കഷ്ടതയുടെ ഒടുവിൽ ഇയ്യോബ് പറയുന്നൊരു പദം ഇങ്ങനെയാണ്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. ദൈവം അനുവദിക്കുന്ന കഷ്ടത രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, കൊള്ളാകുന്നവനായി തെളിയാൻ. രണ്ട്, ഇരട്ടി നന്മ ലഭിക്കുവാൻ. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ രണ്ട് സംഭവിച്ചു. പിശാച് സാത്താൻ ലജ്ജിച്ച് തല താഴ്ത്തിപ്പോയി. അവൻ പറഞ്ഞ ഇയ്യോബിന് ദൈവം കൊടുത്ത നന്മ കൊണ്ടാണ് ഇയ്യോബ് ദൈവത്തിൻ്റെ ഭക്തനായിരിക്കുന്നതെന്ന് ദൈവം തെളിയിച്ചു. അല്ല, നന്മ കൊടുത്തില്ലെങ്കിലും അവൻ്റെ ജീവിതത്തിൽ ഭൗതിക ഉയർച്ചയില്ലെങ്കിലും ദൈവം ദൈവമാണെന്ന് അറിഞ്ഞ് അവൻ ദൈവത്തെ ആരാധിക്കുന്നവനാണെന്ന് ദൈവം തെളിയിച്ചു. ഇയ്യോബ് അതിനകത്ത് വിജയിക്കേണ്ടയായിത്തീർന്നു. ഇവിടെ വേറൊരു കഷ്ടതയിലൂടെ പോകുന്നൊരു വ്യക്തിയാണ് അമ്മ പൗലോസ്. അമ്മേ, അവൻ്റെ ശരീരത്തിനകത്ത് ഒരു ശൂലമുണ്ടായിരുന്നെന്ന ബൈബിളിൽ കാണുന്നത്. ഒത്തിരി കഥാപാത്രങ്ങളുണ്ടെങ്കിലും ഞാൻ രണ്ടുപേരുടെ പേരെടുത്ത് പറയുന്നതേ ഉള്ളൂ. അമ്മ ഒരു ശൂലം, അത് മാറാൻ എന്ത് ചെയ്തു? അവൻ മൂന്ന് വട്ടം ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. പക്ഷെ വചനം പറയുന്നു, ഹല്ലേലൂയ, മൂന്നാമത്തെ വട്ടം അപേക്ഷിച്ച് കഴിഞ്ഞിട്ടും അവൻ്റെ വിഷയത്തിനകത്ത് മറുപടി കിട്ടിയില്ല എന്ന് മാത്രമല്ല, ദൈവം തിരിച്ചു പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരും. പിന്നെ ഒരിക്കലും ശൂലം മാറാൻ പൗലോസ് പ്രാർത്ഥിച്ചതായിട്ട് നമുക്കവിടെ കാണാൻ കഴിയുന്നില്ല. ആ പ്രയാസഘട്ടങ്ങളിലൂടെ അവൻ പോകുമ്പോൾ തന്നെയും ഒത്തിരി മിഷനറി യാത്രകൾ നടത്തി, സഭകൾ സ്ഥാപിച്ചു, ലേഖനങ്ങൾ എഴുതി, അവസാനം കാരാഗ്രഹത്തിൽ പൂട്ടാമെന്ന് വിചാരിച്ച് ശത്രുവായ സാത്താൻ പദ്ധതികൾ ഒരുക്കി കൊണ്ടുവന്നെങ്കിലും തിരുവചനത്തിൽ ഏറ്റവും ഈടിറ്റ് ലേഖനങ്ങൾ പുറത്തു വന്നത് ആ കാരാഗ്രഹത്തിനകത്തുനിന്ന്. അപ്പോൾ കണ്ടോ, കഷ്ടത പൗലോസിനെ അമേ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിപ്പാനാക്കി, അമേൻ അതിൻ്റെ സാന്നിധ്യത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുവാനായിട്ട് പ്രേരിപ്പിക്കാനിടയായത്. ഇവിടെ യോന അനുഭവിക്കുന്ന കഷ്ടത എന്തുവാ? അവൻ കാണിച്ച കുരുത്തക്കേട് നിമിത്തം, അനുസരണക്കേട് നിമിത്തം ഉണ്ടായ കഷ്ടതയല്ലേ? അമേ, മരണപ്പെടുന്നുണ്ടോ? ഇല്ല. അമേ, ബോധക്കേടുണ്ടാവുന്നുണ്ടോ? ഇല്ല. ഇഞ്ചിഞ്ചായി നീറി നീറി ഇരിക്കുക. യോനയ്ക്കൊരു കാര്യം മനസ്സിലായി, ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയത്തില്ല. ഒരിക്കലും ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയത്തില്ല. അതിന് യോന എന്ത് ചെയ്ത്? ദൈവസന്നി സറണ്ടർ ആകുക. പ്രിയ ദൈവമക്കളെ, എൻ്റെ നിങ്ങളുടെയൊക്കെ ചില പിടിവാശികളുണ്ടല്ലോ. ഹാല, ഇങ്ങനേ ഞാൻ ചെയ്യത്തുള്ളൂ, ഇങ്ങനേ ഞാൻ പറയത്തുള്ളൂ, ഇങ്ങനേ ഞാൻ പോകത്തുള്ളൂ, ഞാൻ ആര് പറഞ്ഞാലും ശരി, ഇതിനെനിക്കൊരു മാറ്റം ഉണ്ടാകത്തില്ല എന്നുള്ള ആ ചിന്തയെ തിരുത്താൻ ദൈവം ചില കഷ്ടതകളിലൂടെ, ചില കഠിനമായ ശോധനകളിലൂടെ എന്നെ നിങ്ങളെ കടത്തി വിട്ടെന്നിരിക്കും. എന്തിനാ? നമ്മൾ ദൈവത്തിന് വിലപ്പെട്ടവരായതുകൊണ്ടാണ്. ആ മേഖലകളിൽ തകർന്ന തരിപ്പണമായി ദൈവത്തിനിഷ്ടമില്ലാത്ത വഴിയിൽ പോയി ജീവിതം ഹോമിക്കപ്പെടാൻ ദൈവത്തിന് ആഗ്രഹമില്ല ദൈവമക്കളെ. അതുകൊണ്ടാണ് ആ പ്രയാസങ്ങളിലൂടെ ദൈവം നമ്മളെ കടത്തിവിടും. നോക്കിയേ, കഷ്ടതയുടെ നടുവിൽ യോന എന്താ ചെയ്തേ? നിലവിളിച്ചു. കേട്ടോ, നമ്മൾക്ക് ഒരു നമ്മുടെ ദൈവത്തിൻ്റെ ബലഹീനതയുണ്ടെങ്കിൽ ആ ബലഹീനത ഇതാണ്, നിലവിളിയുടെ മധ്യത്തിൽ, നിലവിളിയുടെ മുമ്പിൽ അവിടുന്ന് മറികടന്ന് പോകത്തില്ല. മിസ്രയീം കടന്ന്, മരുഭൂമി കടന്ന് കനാൻ നാട്ടിലെത്തിയ ഇസ്രായേൽ മക്കളെക്കുറിച്ച് പലയിടങ്ങളിൽ കാണുന്നു, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയുടെ നിലവിളിച്ചു,
അവരുടെ ഞെരുക്കങ്ങൾ അവരെ വിടുവിച്ചു. അവൻ നിലവിളിയുടെ മധ്യത്തിൽ ദൈവം മറികടക്കത്തില്ല. നോക്കിയേ, ന്യായാധിപന്മാരുടെ കാലം നിങ്ങൾ നോക്കുമ്പോൾ അവിടെ കാണാൻ പറ്റും. ഇസ്രായേൽ മക്കൾ പിന്നെയും യഹോവയ്ക്ക് അനിഷ്ടമായിട്ടുള്ള ചെയ്തു. ആമേൻ. കർത്താവ് അവരെ ഇന്നെ ആൾക്കടകയിൽ ഏൽപ്പിച്ചു, ഇത്ര വർഷം ഇന്നെ ആൾക്കടകയിൽ ഏൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ ഹാലലീയ അവരുടെ നിലവിളിയുടെ മധ്യത്തിൽ ഇന്ന ന്യായാധിപനെ എഴുന്നേൽപ്പിച്ചു. അവൻ ഇത്ര വർഷം ഭരിച്ചു, അവരെ നയിച്ചു, അവരെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിടുവിച്ചു എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. നോക്കിയേ, എന്താണ് അതിനൊക്കെ കാരണമായി തീർന്നത്? ദൈവജനത്തിൻ്റെ നിലവിളി. ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിന്റെ വിഷയത്തിനകത്ത് ദൈവം ഒരു ശാശ്വത പരിഹാരം വരുത്താൻ ആഗ്രഹിക്കുകയാണ്. മാമേ, ഫറവോൻ്റെ ഊട്ട് ഹൃദയം കഠിനപ്പെട്ട് ദൈവം നകന്നു പോവുകയല്ല. ദാവീദിനെ പോലെ ദൈവാലോചന കേൾക്കുമ്പോൾ നെടുമ്പാട് വീണ് ദൈവസേനയെ കരയാൻ തയ്യാറായാൽ ഒരു സെക്കൻഡ് ടച്ച് അനോയിൻറ്റിങ്, ഒരു രണ്ടാം കട്ടി അഭിഷേകം ദൈവം നൽകി നമ്മെ മുന്നോട്ട് നയിക്കുവാൻ ശക്തനാ ആ ദൈവവരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങാണ് ഞങ്ങളോട് സംസാരിച്ചത്, അങ്ങയുടെ ആത്മാവാണ് ഞങ്ങളോട് ഹൃദ്യമായിട്ട് ഇടപെട്ടത്. കർത്താവേ, അങ്ങ് പറയുന്നത് പോലെ അങ്ങയുടെ വചനത്തിൻ്റെ ആ ശക്തി പോലെ ഞാൻ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ ഞങ്ങളെല്ലാവരും സഹായിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും അഭിഷേകം ചലിക്കട്ടെ. അവരുടെ പിടിവാശികൾ നിമിത്തം, അനുസരണക്കേട് നിമിത്തം വന്ന ചില കഷ്ടതകളിൽ നിന്ന് സ്വർഗത്തിൽ ദൈവരെ പുറത്തു കൊണ്ടുവന്ന് ദൈവനാമമാത്രത്തിനായിട്ട് ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ടതിനായി സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഗോഡ് ബ്ലസ് യു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രൈസ് ദി ലോർഡ്. മോർണിംഗ് മന്നാ സന്ദേശം ശ്രവിച്ചു കൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു. 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലസ് യു.